അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്ത് മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ പൗച്ച് ഉണ്ടാക്കാൻ ഇത്തിരി തിക്കുള്ള പേപ്പർ വേണം. ഞാൻ ചാർട്ട് പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇത്തിരി കട്ടിയുള്ള പേപ്പർ കിട്ടുകയാണെങ്കിൽ അതെടുക്കാം. ഇതിൻ്റെ വീതി 30 സെൻറ്റിമീറ്റർ, നീളം 18 സെൻറ്റിമീറ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ രണ്ട് സൈഡിൽ നിന്നും ഒരു 6 സെൻറ്റിമീറ്റർ വീതിയിൽ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സൈഡിൽ നിന്നും ഈ സൈഡ് രണ്ട് ഭാഗങ്ങളിൽ നിന്നും ഞാൻ 6 സെൻറ്റിമീറ്ററിൽ നിന്ന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് പെൻസിൽ ഉപയോഗിച്ച്. ഇനി നമുക്കത് ഒന്ന് ലൈന് വരച്ചു കൊടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ ഈ രീതിയിൽ ലൈന് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇത്തിരി ലൈറ്റായിട്ട് വരയ്ക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മുടെ പൗച്ച് ഉണ്ടാക്കുമ്പോൾ അതിലെടുത്ത് കാണാത്ത രീതിയിൽ ലൈറ്റായി വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇത്തിരി തിക്ക് വന്നപ്പോൾ അതിനേക്ക് ഒന്ന് മായ്ച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഈ രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കാം. പക്ഷേ ഇത് ഇങ്ങനെയല്ല ഫോൾഡ് ചെയ്യേണ്ടത്, ഇത് ഉള്ളിലേക്കാണ് കേട്ടോ ഫോൾഡ് ചെയ്യേണ്ടത്. എനിക്ക് ഇത്തിരി ഒന്ന് നല്ലൊരു ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ലൈന് വരെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രീതിയിൽ ഫോൾഡ് ചെയ്ത് പിന്നെ ഒന്നും കൂടി ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യുന്നത്. ഈ രീതിയിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ പെൻസിലും സ്കെയിലും ഉപയോഗിച്ച് 6 സെൻറ്റിമീറ്റർ നീളത്തിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡും നമുക്ക് ചെയ്ത ശേഷം അതുപോലെ തന്നെ ലൈറ്റായിട്ടൊരു ലൈൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും അതേപോലെ തന്നെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഈ ഒരു പൗച്ച് ഉണ്ടാക്കാൻ സിമ്പിളാണ് കേട്ടോ. കുറേ മടക്കുകൾ മടക്കിയാൽ തന്നെ ആവും നമ്മുടെ പൗച്ച്. ഇനി ഞാൻ ഈ രീതിയിലൊന്ന് ട്രയാങ്കിളിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വരച്ചിട്ട് അതിനൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ആ നടുഭാഗത്താണ് നമ്മളിങ്ങനെ വരയ്ക്കേണ്ടത്. ഇനി ബാക്കി വന്ന ബാലൻസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. പെൻസിൽ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സർക്കിൾസ് ഇട്ട് കൊടുക്കാം. രണ്ട് റെക്റ്റാങ്കിൾ പോലെയുള്ള ഷേപ്പിൽ നമുക്ക് 2 സർക്കിളും പിന്നെ ട്രയാങ്കിളിൽ നമുക്ക് ഒരു സർക്കിളാണ് ചെയ്യേണ്ടത്. അതിനെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ കത്രിക ഉപയോഗിച്ച് ഹോൾ ഇട്ടിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അതുകൊണ്ട് ആ സൈഡൊന്നും അത്ര പെർഫെക്ഷൻ വന്നില്ല. പഞ്ചിങ് മെഷീനുള്ളവർ അതുകൊണ്ട് ചെയ്ത നല്ല പെർഫെക്ഷനിൽ കിട്ടും കേട്ടോ. എല്ലാവർക്കും പഞ്ചിങ് മെഷീനൊന്നും ഉണ്ടാവില്ല. ഉള്ളവർ ആ രീതിയിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ച് തന്നെ ചെയ്യുമ്പോൾ നല്ല മുഞ്ചായി വരുന്നുണ്ട്. ഇനി നമ്മൾ പെൻസിൽ ഉപയോഗിച്ച് ലൈന് വരച്ചതൊക്കെ ഇറേസർ ഉപയോഗിച്ചൊന്ന് മായ്ച്ചെടുക്കാം. അല്ലെങ്കിൽ ആ ഭാഗം ആകെ വൃത്തികേടായിരിക്കും കേട്ടോ. ഇനി നമ്മുടെ മടക്കുകളൊക്കെ ഒന്നും കൂടി നല്ല ബലത്തിലൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഇത്തിരിയും കൂടി ഒന്ന് നമ്മളിങ്ങനെ ഒരു മടക്ക് ഇളക്കൊന്ന് ഇത്തിരി നല്ല ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നും കൂടി നല്ല ഭംഗിയിൽ മടക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വൂളൻ ത്രെഡ് വേണം. ഞാൻ ഗ്രീൻ കളറാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഹോളുകളിലൂടെ നമുക്ക് നമ്മുടെ നൂല് കയറ്റി കൊടുക്കാം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഈ പൗച്ചിന് മൊഞ്ചുണ്ടാവുള്ളൂ കേട്ടോ. ഹോളുകളിലേക്ക് ഇട്ട ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിക്കുക. എന്നാലാണ് നമ്മുടെ പൗച്ച് റെഡി ആയെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇനി നമുക്ക്
നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ബാക്കിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ പൗച്ചിൽ കെട്ടാനായി ഉപയോഗിക്കുന്ന ആ ഭാഗത്ത് ഞാൻ 2 മുത്തുകൾ കോർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തടിയിലൊരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ അത് കെട്ടി വയ്ക്കാം. പോലെ ഒന്ന് കെട്ടി വയ്ക്കാം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണേ. ഇനി നമ്മുടെ പൗച്ചിനെ ഇത്തിരിയും കൂടി മൊഞ്ചാക്കാൻ വേണ്ടി ഞാൻ കാർഡ്ബോർഡ് പീസിൽ 2 കണ്ണും അതുപോലെ ഒരു വായും മുറിച്ചെടുത്ത ശേഷം നമ്മുടെ പൗച്ചിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് സ്കെച്ച് ഉപയോഗിച്ച് 2 ഭാഗത്തായിട്ട് 2 ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഞാൻ ഇതിന് ഇത്തിരിയും കൂടി ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് പിങ്ക് സ്റ്റോൺസ് ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഒരു ഫ്ലവറിൻ്റെ രൂപത്തിൽ ഒട്ടിച്ചിട്ട് ഇത്തിരി ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ 2 സൈഡിലായിട്ട് റോസ് ഫ്ലവർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഞാൻ 2 സൈഡിലും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് പേപ്പർ പൗച്ച് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്ത് മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് ഇതിലും നല്ലൊരു കിടിലൻ വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.